ലിഷോയി, തൃശ്ശൂരിൽ എങ്ങനെയാണ് ഇന്ന് രാവിലെ ഇതുവരെ മഴ? ഈ ചാലക്കുടി പുഴയിൽ ഇന്നലെയൊക്കെ അപകടകരമാകുന്ന രീതിയിലേക്ക് ജലനിരപ്പ് ഉയർന്നിരുന്നു. കേന്ദ്ര ജലകമ്മീഷന്റെ മുന്നറിയിപ്പിലും ചാലക്കുടി പുഴ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ എങ്ങനെയാണ്, ജലനിരപ്പ് താഴ്ന്നിട്ടുണ്ടോ? മലയോര മേഖലകളിലും ഈ തീരപ്രദേശത്തും ഒക്കെ എന്താണ് അവസ്ഥ തൃശ്ശൂരിൽ? ഇന്നലെ രാത്രി മുതൽ കാര്യമായ മഴ തൃശ്ശൂർ ജില്ലയിലില്ല. നേരിയ തോതിലുള്ള മഴ ഇടവിട്ട് പെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. ഇപ്പോൾ മണലിപ്പുഴയുടെ തീരത്താണ് ഞാനുള്ളത്. ഇവിടെ നമുക്ക് ദൃശ്യം കാണാൻ സാധിക്കും, ഇന്നലെ ഉണ്ടായതിനേക്കാൾ ജലനിരപ്പ് കുറവാണ്. സ്വാഭാവികമായും ചിമ്മിനി ഡാം ഉൾപ്പെടെയുള്ള ഡാമുകൾ തുറന്ന സാഹചര്യത്തിൽ മഴ കൂടി കനക്കുകയാണെങ്കിൽ മണലിപ്പുഴയിൽ വലിയ തോതിൽ വെള്ളം ഉയരാറുണ്ട്. അതിനോടൊപ്പം തന്നെ ചാലക്കുടി പുഴയിലെ കാര്യം നോക്കിയാലും കുറുമാലിപ്പുഴയിലെ കാര്യം നോക്കിയാലും കരുവന്നൂരിലും സമാനമായ സ്ഥിതിയിൽ തന്നെയാണ്. ജലനിരപ്പ് ആശങ്ക ഉണർത്തുന്ന രീതിയിൽ വലിയ തോതിൽ ഉയരുന്നില്ല എന്നുള്ളതാണ് അവിടെ നിന്നെല്ലാം ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെ ഉണ്ടായിരുന്നതുപോലെ വലിയൊരു കുത്തൊഴുക്ക് ചാലക്കുടി പുഴയിൽ ഇന്നില്ല. അത്രത്തോളം മഴ കുറഞ്ഞിട്ടുണ്ട് ഇന്നലെ രാത്രി മുതൽ എന്നുള്ളതാണ്. നമുക്ക് ക്യാമ്പുകളുടെ കാര്യം നോക്കിയാൽ ഏകദേശം 1000 ആളുകളാണ് നിലവിൽ വിവിധ ക്യാമ്പുകളിലായി ജില്ലയിൽ ഉള്ളത്. 35 ക്യാമ്പുകളാണ് ജില്ലയിൽ വിവിധ താലൂക്കുകളിലായി ഇപ്പോൾ തുറന്നിട്ടുള്ളത്. ഈ ക്യാമ്പുകളിലെല്ലാം ആയി 1000+ ആളുകളുണ്ട്. 300 കുടുംബങ്ങളാണ് ഈ ക്യാമ്പുകളിൽ കഴിയുന്നത്. ഇനി മണ്ണിടിച്ചൽ സാധ്യതയുള്ള ഭാഗങ്ങളിൽ നിന്നും കൂടുതലായി ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ജില്ലയിൽ ഇന്നും റെഡ് അലർട്ടാണ് ഉള്ളത്. എങ്കിൽ പോലും ഇന്നലത്തേന് സമാനമായ രീതിയിൽ രാവിലെ മുതൽ മഴയില്ല എന്നുള്ളത് ആശ്വാസമാണ്. ശരി, തൃശ്ശൂരിൽ നിന്നും ആശ്വാസകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ രാവിലെ ലിഷോയി പങ്കുവെക്കുന്നത്. ചാലക്കുടി പുഴയിൽ ഉൾപ്പെടെ അതീവ ജാഗ്രതയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. ഇപ്പോഴും ജാഗ്രത തുടരണം, പക്ഷേ ജലനിരപ്പൊക്കെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇപ്പോൾ ഇല്ല.